ഇന്ന് നമ്മളൊരു വാട്ടർമെലൺ മൊജിറ്റോ ആണ് തയ്യാറാക്കുന്നത്. ഇത് നല്ലൊരു റീഫ്രഷിംഗ് ഡ്രിങ്കാണ്. ഇപ്പോൾ നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും ചൂടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചൂട് സമയത്ത് നമുക്കൊന്ന് കൂളാവാൻ, കുറച്ച് ചില്ലാവാനായിട്ട് നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ വാട്ടർമെലൺ മൊജിറ്റോ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് വാട്ടർമെലൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സീഡെല്ലാം റിമൂവ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജ്യൂസർ ജാറിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിനി ഇത് ജ്യൂസ് അടിച്ചതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഞാനിത് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വാട്ടർമെലൻ്റെ ജ്യൂസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഇടികല്ലിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതാവേണ്ടത് ഇതുപോലെ ജസ്റ്റ് അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ ജ്യൂസിലേക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ജ്യൂസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടി കുറച്ച് പൊക്കമുള്ള ഗ്ലാസ് എടുക്കാനാണ് വേണം. നമ്മളിതിലേക്ക് സോഡയൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് പൊക്കമുള്ള ഗ്ലാസ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്തെടുക്കാം. ഇതിലേക്ക് നാരങ്ങ നീര് ചേർക്കാം. ഒരു നാരങ്ങയുടെ നീര് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരുന്ന പുതിനയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ലെമൺ സ്ലൈസസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതാണിത്. ഇത് നമ്മൾ എടുക്കുന്ന വാട്ടർമെലൻ്റെ മധുരം അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ എടുത്തേക്കുന്ന വാട്ടർമെലന് കുറച്ച് മധുരം കുറവാണ്. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാട്ടർമെലൻ്റെ ജ്യൂസ് ചേർക്കാം. അത് കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വാട്ടർമെലൺ ചങ്ക്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള വാട്ടർമെലൺ മൊജിറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സോഡ ഒഴിച്ച് ഉടനെ തന്നെ കുടിക്കണം. ആ സോഡയുടെ ആ ഒരു ഗ്യാസൊക്കെ പോകുന്നതിന് മുമ്പേ കുടിച്ചാലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണിത്. എല്ലാവരും തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു റെസിപ്പി കാണാം. ബൈ.